Hi, hello. It's me, Sri Lakshmi again. Welcome to English Ladder. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു ട്രിപ്പ് പോകുന്നതും അത് അവിടുത്തെ എങ്ങനെയൊക്കെയാണ് ഹെൽപ്പ് ചോദിക്കുക, ഡിറക്ഷൻസ് എങ്ങനെയാണ് ചോദിക്കുക, അതെല്ലാം പറഞ്ഞിരുന്നു. ഇനി ഞാൻ അവിടെ ട്രിപ്പ് പോയി കഴിഞ്ഞിട്ട് അവിടെ ഒരു വൈൽഡ് ലൈഫ് സാങ്ച്വറി കാണാനിടയായി. ആക്ച്വലി ഇറ്റ് വാസ് നോട്ട് പ്ലാൻഡ്. എൻ്റെ ഒരു ഫ്രണ്ട് ജസ്റ്റ് പറഞ്ഞപ്പോൾ പോയത്. എനിക്ക് ബേർഡ്സിന് ഒരുപാട് ഇഷ്ടമാണ്. അപ്പം അങ്ങനെ അവനൊരു സർപ്രൈസ് പ്ലാനിൽ എനിക്ക് തന്നതാണ്. അങ്ങനെ വൈൽഡ് ലൈഫ് സാങ്ച്വറി പോയപ്പോൾ ഐ സോ എ ലോട്ട് ഓഫ് ബേർഡ്സ് എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അപ്പോഴാണ് ഞാനൊരു കാര്യം ആലോചിച്ചത്, നമ്മുടെ ഇംഗ്ലീഷ് ലാംഗ്വേജിലും ദർ ആർ ലോട്ട് ഓഫ് ഇഡിയംസ് ഇൻ വിച്ച് ബേർഡ്സ് ആർ ഇൻക്ലൂഡഡ്. ലൈക്ക് ബേർഡ്സിൻ്റെ പേര് വെച്ചിട്ടുള്ള ഒരുപാട് ഇഡിയംസ് ഉണ്ട്. അപ്പം നമ്മൾക്ക് ഒരു ഇഷ്ടമുള്ളൊരു കാര്യം നമ്മൾ പഠിക്കുമ്പോൾ ഇറ്റ് വിൽ ബി വെരി യൂസ്ഫുൾ, റൈറ്റ്? അപ്പോൾ ഇന്ന് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് കുറച്ച് ബേർഡ് ഇഡിയംസ് ആണ്. ലെറ്റ്സ് സ്റ്റാർട്ട്. The very first one, home bird. അതിൽ തന്നെ ഒരു വീടുമായിട്ടുള്ള ഒരു ഇഡിയം ആകുമ്പോൾ തന്നെ ഒരു ഹോം സിക്നെസ് ആണ് അത് കാണിക്കുന്നത്. ഓക്കെ, ഹോം ബേർഡ് ഇസ് എ പേഴ്സൺ ഹു ഇസ് വെരി അറ്റാച്ച്ഡ് ടു ഹിസ് ഫാമിലി. ഇപ്പം നമ്മുടെ കോളേജിൽ പഠിക്കുമ്പോഴും അല്ലെങ്കിൽ ഈവൻ ഓഫീസിലാണെങ്കിൽ പോലും വീടിനോട് എപ്പോഴും വീട്ടിലെ കാര്യങ്ങൾ പറയാം, അല്ലെങ്കിൽ വീടുമായിട്ട് എത്രത്തോളം ഫാമിലിയായിട്ട് എത്രത്തോളം അടുപ്പമുള്ള കാര്യങ്ങൾ പറയാം, അങ്ങനെ പറയുന്ന ഒരാളുണ്ടാവും. അയാൾ നമ്മൾ വിളിക്കുന്ന പേരാണ് ഹോം ബേർഡ്. Okay, you will always have a friend who is a home bird in hostel. അതെപ്പോഴും ഉള്ളൊരു കാര്യമാണ്, എപ്പോഴും വീടിനെ പറ്റി പറയുന്ന ഒരാൾ. The first idiom, home bird. അപ്പോൾ സെക്കൻഡ് വൺ ഇസ് നൈറ്റ് ഓൾ. ഇത് എനിക്ക് ഒത്തിരി റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇഡിയമാണ്. ബിക്കോസ് എൻ്റെ ഈവനിങ് ഷിഫ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഞാൻ 11 മണിക്ക് കഴിയുന്നുണ്ടെങ്കിലും പിന്നെയും കുറച്ച് നേരം കൂടി സീരീസ് ഓഫ് ഫിലിംസ് ഒക്കെ കണ്ടിട്ട് ഞാൻ എൻ്റെ സമയം ചിലവഴിക്കാറുണ്ട്. അത് എപ്പോഴും നൈറ്റാണ്, പക്ഷെ നേരത്തെ എഴുന്നേക്കാൻ എനിക്ക് ഒത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പം അതിന് പറയുന്നതാണ് നൈറ്റ് ഓൾ. സോ ഐ ആം എ നൈറ്റ് ഓൾ. മനസ്സിലായോ? ഇനി ഈ നൈറ്റ് ഓൾ പോലെ തന്നെ ഈ രാവിലെ നേരത്തെ എഴുന്നേറ്റ് കാര്യങ്ങൾ ചെയ്യുന്നവരില്ലേ, അവരെന്താ പറയുക? ഏർലി ബേർഡ്സ്. ദേ ആർ ദ പീപ്പിൾ ഹു ഗെറ്റ് അപ്പ് റിയലി ഏർലി. ഓക്കെ, അതേപോലെ തന്നെ ഏർലി ബേർഡിന് വേറൊരു യൂസേജും കൂടിയുണ്ട്. ഏത് ഫംഗ്ഷനിൽ പോയാലും നേരത്തെ വന്നവിടെ സ്ഥാനം ഉറപ്പിക്കുന്ന ഒരുത്തൻ നമ്മുടെ ഇടയിലുണ്ടാവും, റൈറ്റ്? ഹീ ഈസ് ഓൾസോ കോൾഡ് ഏർലി ബേർഡ്. നിങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പോഴും അല്ലെങ്കിൽ കോളേജിലൊക്കെ ഇറങ്ങുമ്പോഴൊക്കെ എപ്പോഴും ഒരുത്തൻ രാവിലെ നേരത്തെ വന്നിട്ട് ഈ ബ്ലാക്ക് ബോർഡ് അലങ്കാരം ഉണ്ടായിരുന്നു, റൈറ്റ്? ഇപ്പം ക്ലാസ്സിൽ എത്ര കുട്ടികളുണ്ട്, അതിൽ എത്ര പേര് ആബ്സെൻ്റ് ആണ്, ഡേറ്റ് എഴുതുക, പിന്നെ കുറച്ച് പേര് കോഡ്സ് ഒക്കെ എഴുതി വയ്ക്കും, ലൈക്ക് ടു ഹാവ് എ ഫ്രഷ് സ്റ്റാർട്ട്. അപ്പോൾ ടീച്ചേഴ്സ് അവരെ ഭയങ്കരമായിട്ട് ഇങ്ങനെ അപ്രിഷ്യേറ്റ് ചെയ്യുന്നൊക്കെ കണ്ടിട്ടുണ്ടാവും. സോ ദേ ആർ കോൾഡ് ഏർലി ബേർഡ്സ്. നെക്സ്റ്റ് വൺ എൻ്റെ ഫേവറേറ്റ് ബേർഡാണ് പാരറ്റ്. ഇഡിയം എന്താണെന്നല്ലേ? Sick as a parrot. What does mean by sick as a parrot? Sick as a parrot എന്ന് പറഞ്ഞാൽ very disappointed. അതായത് ഭയങ്കര നിരാശ തോന്നാണ്. I felt sick as a parrot when she did not clear her entrance exam. അവൾ എൻട്രൻസ് എക്സാം ക്ലിയർ ചെയ്തതായപ്പോൾ എനിക്ക് ഒത്തിരി നിരാശ തോന്നി. You can use it when you feel so disappointed. Okay? Sick as a parrot. Next one. Count one's chicken before they are hatched. മനസ്സിലായോ? ഇതിന് നേരെ ഈക്വലൻ്റ് ആയിട്ട് ഒരു മലയാളത്തിലെ പദപ്രയോഗമുണ്ട്, പഴഞ്ചൊല്ലുണ്ട്, മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം ഇല്ലേ? അതുപോലെ തന്നെയാണ് ഈ എക്സാമ്പിൾ പറഞ്ഞു തരാണെങ്കിൽ ഒരുപാട് പേരുണ്ടാവും. നമ്മളിങ്ങനെ സ്കൂൾ ലൈഫും കോളേജ് ലൈഫിലും ഒക്കെ ഒരുപാട് പ്ലാൻസ് ഒക്കെ ഉണ്ട്. ഇനിയിപ്പം ഇത്ര ഇയേഴ്സ് കഴിഞ്ഞ് ഞാൻ എന്താണ് ചെയ്യുന്നത്, ഇനി ഏതൊക്കെ ഫോറിൻ കൺട്രീസാണ് ഞാൻ പോകുന്നത്, എന്ത് ബിസിനസ്സാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്, എല്ലാം വളരെ പ്ലാൻഡ് ആയിരിക്കും. പക്ഷേ അവരത് എത്തിച്ചേർന്നിട്ടുണ്ടാവില്ല. അതിന് മുൻപേ ദേ വിൽ ബി ലൈക്ക് പ്ലാനിങ് തിങ്സ് and they do nothing to let it happen. അത് ചെയ്യുന്നതിനെയാണ് പറയുന്നത് count one's chicken before they are hatched. Okay? And the last one, bird's eye view. ഞാൻ ആദ്യം ഒരു എക്സാമ്പിൾ തന്നെ പറഞ്ഞു തുടങ്ങാം. I bet the top of Eiffel Tower has the wonderful bird's eye view of Paris. അതിൻ്റെ അർത്ഥം എന്താണ്? ഇഫൽ ടവറിൻ്റെ മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഫുൾ പാരീസ്, അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാരീസ് നമുക്ക് കാണാൻ പറ്റും. അപ്പം ഇറ്റ് ഈസ് എ ബേർഡ്സ് ഐ വ്യൂ. ബേർഡ്സ് പറക്കുന്നത് മുകളിലൂടെയാണ്. അപ്പം ആ ഒരു മുകളിൽ നിന്നുള്ളൊരു സൈറ്റിനെയാണ് പറയുന്നത് ബേർഡ്സ് ഐ വ്യൂ. ഓക്കെ, ഐ ഹോപ്പ് ഇറ്റ് വാസ് ക്ലിയർ. ഞാൻ ഒന്നുകൂടെ എല്ലാ ബേർഡ് ഇഡിയംസും ഒന്നുകൂടെ പറഞ്ഞുതരാം. ദ ഫസ്റ്റ് വൺ, ഹോം ബേർഡ്. സെക്കൻഡ്, നൈറ്റ് ഓൾ. തേർഡ്, ഏർലി ബേർഡ്. ഫോർത്ത്, sick as a parrot. Fifth one, count one's chicken before they are hatched. And the final one, bird's eye view.
ഓക്കെ, അപ്പം ഈ 6 ഇഡിയംസും മനസ്സിലായിട്ടുണ്ടാവല്ലോ. അപ്പം ഈ കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയതേ വൈൽഡ് ലൈഫ് സാങ്ച്വറി പോയിന്റ്. അപ്പം ഇനിയും ട്രിപ്പിൻ്റെ കുറേ വിശേഷങ്ങൾ ഷെയർ ചെയ്യാനുണ്ട്. സോ കീപ് വാച്ചിങ് അവർ വീഡിയോസ്. ഐ വിൽ ബി ബാക്ക് വിത്ത് അനദർ വൺ വെരി സൂൺ. ബൈ.